മിസ്റ്റർ അലക്സ്, മനഃശാസ്ത്രപരമായി താങ്കളുടെ കൃതിയിൽ പോരായ്മകളുണ്ട്. കൊലയാളിയുടെ പ്രേരണ വ്യക്തമല്ല. ഒന്നാമത്തെ കാര്യം, ഇതൊരു ക്രൈം ത്രില്ലറാണ്, സൈക്കോളജിക്കൽ ത്രില്ലറല്ല. പകയാണ് പ്രേരണ എന്ന് കഥയിൽ വ്യക്തമാണ്. വായിച്ചവർക്കാർക്കും അതൊരു കുഴപ്പമായിട്ടില്ല. മിസ്റ്റർ അലക്സ്, താങ്കളെ പോലെയുള്ള ഒരു യുവ എഴുത്തുകാരനുമായി ഇതുപോലൊരു സംഭാഷണം എൻ്റെ വലിയ ആഗ്രഹമായി. എൻ്റെ കുറച്ച് ആശയങ്ങളുണ്ട്. താങ്കളുടെ കൃതിയിലെ ആ കൊലയാളി നമ്മളിൽ ഒരാളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അവരെ കാണാതെ പോകരുത്. സ്ത്രീകളോടുള്ള പകയാണ് കൊലയ്ക്ക് പിന്നിലുള്ള കാരണമെങ്കിൽ അത് വ്യക്തമാക്കണം. അപമാനം, സ്ത്രീകളിൽ നിന്നുള്ള അപമാനം. പക്ഷെ പകയല്ലാതെ മറ്റെന്തൊക്കെ കാരണങ്ങളുണ്ട്? മറ്റെന്ത് കാരണങ്ങൾ? ജിജ്ഞാസ, കൗതുകം. സ്ത്രീ ശരീരത്തിനുള്ള അവരുടെ മാനസികതകൾ. ഈ കൊലകളെപ്പറ്റി ഞാൻ വായിക്കുന്നത് പത്രത്തിലാണ്, പിന്നെ താങ്കളുടെ കൃതിയിൽ. എന്റെ വിലയിരുത്തൽ, കൊലയ്ക്ക് പിന്നിലുള്ള കാരണം പകയല്ല, കൗതുകമാണ്. കൗതുകം കൊണ്ട് ഒരാൾക്ക് മറ്റൊരാളെ കൊല്ലാൻ പറ്റും എനിക്ക് തോന്നണില്ല. സെക്ഷുവൽ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ആണോ? അല്ല, മരണപ്പെട്ടവരാരും ബലാത്സംഗപ്പെട്ടിട്ടില്ല. അവരാരും തന്നെ അതിനിരയായിട്ടുമില്ല. അതൊരു കാരണമല്ല. പിന്നെന്താണ് കാരണം? എൻ്റെതായ രീതിയിലുള്ളൊരു ഗവേഷണം നടത്തിയിട്ടാണ് ഞാൻ ഈ കഥ എഴുതിയത്. എൻ്റെ റിസർച്ച് തെറ്റിയിട്ടില്ല. ഏത് തരത്തിലുള്ള ഗവേഷണമാണ് താങ്കൾ നടത്തിയത്? ഫോറൻസിക് റിപ്പോർട്ട് പ്രകാരം ദിവസങ്ങളോളം ചോര വാർന്നാണ് ആ സ്ത്രീകൾ മരിച്ചത്. എന്നുവെച്ചാൽ അവർ കൊല്ലുക എന്നുള്ളതല്ല, അവരെ വേദനിപ്പിക്കുക. അവരുടെ ശരീരത്ത് ബ്ലേഡ് കൊണ്ടും കത്തി കൊണ്ടും ഉരച്ച മുറിച്ച ചെറുതും വലുതുമായിട്ടുള്ള മാർക്കുകളും ഉണ്ടായിരുന്നു. അവരുടെ ബോഡിയിൽ കയറിൻ്റെ പാടുണ്ടായിരുന്നു. അവരെ കെട്ടിത്തൂക്കിയതിൻ്റെ തെളിവാണത്. എന്നുവെച്ചാൽ ഇഞ്ചിഞ്ചായി കൊല്ലുക. ജിജ്ഞാസ, ഇതൊരുതരം മാഡ്നസ് ആണ്. കൊലയാളിയെ ഭ്രാന്തനുമാക്കിയോ? ഉറപ്പായിട്ടും. അഞ്ച് സ്ത്രീകളെ കൊന്നയാൾ, പോലീസിന് പോലും പിടിക്കാൻ പറ്റാത്ത അയാൾ വെറും ഭ്രാന്തനാണ്. സമർത്ഥനായ ഭ്രാന്തൻ. ഐ തിങ്ക് ഹീസ് ബ്രില്ലിയന്റ്.